വിവരക്കേടിന് കയ്യും കാലും മുളച്ച് അതിന് വെള്ളത്തുണിയും വെള്ളക്കുപ്പായും വെള്ളത്തലയിക്കെട്ടും പുതപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വിഡ്ഢിത്തങ്ങൾ എഴുന്നള്ളിക്കുന്ന അബൂ താഹിർ ഫൈസി എന്ന മാനന്തവാടി എന്നറിയപ്പെടുന്ന വിവരദോഷിയുടെ വിവരം കേട്ട 10 ചോദ്യം നമുക്ക് കേൾക്കാം. ജിന്നി വിഭാഗം നേതാവ് ഹുസൈൻ സലഫിയാണ് ഫാത്തിമ തഹ്ലിയക്ക് ഉപദേശവുമായി വന്നിട്ടുള്ളത്. നല്ല കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഹുസൈൻ സലഫി ഹഫളഹുല്ലാ എങ്ങനെയാണ് ജിന്ന് നേതാവാകുക? ജിന്നുമായി ഏതെങ്കിലും രീതിയിൽ ബന്ധം ആർക്കാണ് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായി സമസ്ത കൂടാരത്തിലെ കുബൂരി പുരോഹിതന്മാർക്കാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരും ജിന്നുമായി നല്ല രീതിയിൽ ബന്ധമുള്ളവരും ഒക്കെ നിങ്ങളാണല്ലോ. നിങ്ങളുടെ നേതാക്കന്മാരുടെ കോലത്തിലാണ് ജിന്ന് പല പെണ്ണിന്റെയും വീട്ടിലേക്ക് വരെ പോയിട്ടുള്ളത് എന്ന് നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ തന്നെ വിളിച്ചു പറഞ്ഞതല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ശിർക്കും കുഫറും കലർന്ന വിശ്വാസം പഠിപ്പിക്കാനുണ്ടാക്കിയ കൂടാരത്തിൽ വരെ ജിന്നുകൾ വരാറുണ്ട് എന്ന് നിങ്ങളുടെ നേതാക്കന്മാർ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജിന്നുമായി ബന്ധമുള്ളത് നിങ്ങൾക്കാണ്, അതല്ലാതെ ഞങ്ങൾക്കല്ല. സുന്നത്തുമായി പുലബന്ധം പോലും ഇല്ലാത്ത നിങ്ങൾ സുന്നികളാണെന്ന് അവകാശവാദം ഉന്നയിക്കുന്നത് പോലെ തന്നെ ജിന്നുമായി ഒരു പുലബന്ധം പോലും ഇല്ലാത്ത ബഹുമാന്യ പണ്ഡിതൻ ഹുസൈൻ സലഫി ഹഫളഹുല്ലാ അടക്കമുള്ള പണ്ഡിതന്മാർക്ക് നേരെ ജിന്ന് നേതാക്കന്മാർ എന്ന് ആരോപിക്കുന്നതും വളരെ മോശമാണ്. അബൂ താഹിർ ഫൈസി മാനന്തവാടി.